അരീക്കോട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ താലൂക്ക് ആശുപത്രിയായി ഉയർത്തി. ആശുപത്രിയുടെ ഉദ്ഘാടനം സെപ്റ്റംബർ 1 റവന്യൂ മന്ത്രി കെ എം മാണി നിർവഹിക്കുമെന്ന് പി കെ ബഷീർ MLA വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അരീക്കോട്ടെയും പരിസര പ്രദേശങ്ങളിലുള്ളവരുടെയും ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാവുന്നു. സെപ്റ്റംബർ 1 അരീക്കോട് താലൂക്ക് ആശുപത്രി മന്ത്രി കെ എം മാണി ഉദ്ഘാടനം ചെയ്യും. ഇതോടെ അരീക്കോട്, കിഴുപറമ്പ്, വാഴക്കാട്, ചീക്കോട്, ഊർങ്ങാട്ടീരി, കാവനൂർ തുടങ്ങിയ പഞ്ചായത്തിലെ നിരവധി പേർക്കാണ് ആശ്വാസമാവുന്നത്. പ്രഖ്യാപനം നടന്ന് 6 മാസത്തിനകമാണ് ആശുപത്രിയുടെ ഉദ്ഘാടനം നടക്കുന്നത്. ഉദ്ഘാടന സമയത്ത് തന്നെ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. 30 തസ്തികകൾ പുതുതായി അനുവദിച്ചു. 2 മാസത്തിനകം തന്നെ ഇതിൻ്റെ നടപടികളും പൂർത്തിയാവും. അരീക്കോട് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഇനിയും വികസനങ്ങൾ നടത്താൻ ആഗ്രഹമുണ്ടെന്നും ആയതിന് സ്ഥലമാണ് പ്രധാന തടസ്സമെന്നും MLA PK ബഷീർ പറഞ്ഞു. ഇതിനായി ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, വ്യാപാരികൾ, നാട്ടുകാർ എന്നിവർ കൂട്ടായി പ്രവർത്തിക്കണമെന്നും MLA പറഞ്ഞു. ഉദ്ഘാടന പരിപാടി അരീക്കോടിൻ്റെ ഉത്സവമാക്കി മാറ്റും. ആരോഗ്യമന്ത്രി VS ശിവകുമാർ, വ്യവസായ മന്ത്രി PK കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിക്കും. UDF സർക്കാർ അധികാരമേറ്റതിനു ശേഷം ഏറനാട് മണ്ഡലത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണിതെന്നും MLA കൂട്ടിച്ചേർത്തു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും നല്ല ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ അരീക്കോട്, ഏറനാട് നിയോജകമണ്ഡലത്തിൽപ്പെട്ട അരീക്കോട്ടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ താലൂക്ക് ആശുപത്രിയായി ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനം കഴിഞ്ഞ് 6 മാസം കൊണ്ട് അരീക്കോട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ താലൂക്ക് ആശുപത്രിയായി വൃത്തി കൊണ്ടുള്ള പ്രഖ്യാപനം അരീക്കോട് വെച്ച് 1/9/2013 ഞായറാഴ്ച വൈകുന്നേരം 4:30 അരീക്കോട് വെച്ച് അതിൻ്റെ പ്രഖ്യാപനവും അതിൻ്റെ ഉദ്ഘാടനവും നടത്തപ്പെടുവാൻ പോവുകയാണ്. ബഹുമാനായ ധനകാര്യമന്ത്രി KM മാണി സാർ താലൂക്ക് ആശുപത്രിയുടെ പ്രഖ്യാപനവും ബഹുമാന്യ ആരോഗ്യവകുപ്പ് മന്ത്രി VS ശിവകുമാർ ആ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് PP സഫറുല്ലയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CTV പ്രാദേശിക വാർത്ത മുക്കം.